ഈസിയാണ്. സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ പ്രത്യേകത ഏത്? ചൂഷണം. മനുഷ്യൻ സസ്തനികളിലെ ഉയർന്ന വർഗമായ രാഷ എന്ന ഗണത്തിൽപ്പെടുന്നവയാണ്. പ്രൊമേറ്റിവ്, ഇറ്റലിയുടെ ഏകീകരണത്തിന് ശ്രമിച്ച ചിന്തകൻ. മസീനി, സുഡാനിലെ നീഗ്രോകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? കാപ്പിരികൾ. ചൈനയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വിവിധ വിപ്ലവ സംഘടനകളെ യോജിപ്പിച്ചുകൊണ്ട് സന്യാസൻ രൂപീകരിച്ച സംഘടന, അത് പി എസ് സി ഡിലീറ്റ് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യനാണ്. ജീവൻ്റെ ഉത്ഭവം എവിടെയാണ്? സമുദ്രത്തിൽ നിന്നാണ്. 1889 രണ്ടാം ഇൻ്റർനാഷണൽ നടന്ന സ്ഥലം പാരീസാണ്. അഖിലേന്ത്യ സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവ്. റഷ്യ, ഒന്നാം ലോക മഹായുദ്ധത്തെ യുദ്ധകാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസണാണ്. കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കടൽ സസ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആൽഗകളാണ്. മനുഷ്യൻ്റെ ഏത് പ്രവർത്തനങ്ങളാണ് സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലിന അവസ്ഥയ്ക്ക് കോട്ടമുണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ സമുദ്ര മലിനീകരണമാണ്. പസഫിക് സമുദ്രത്തിൽ ഏകദേശം എത്ര ദ്വീപുകൾ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അത് പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യനാണ്. മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിരയുടെ നീളം എത്രയാണ് എന്ന ക്വസ്റ്റ്യനും പി എസ് സി ക്യാൻസൽ ചെയ്തതാണ്. 1922 കിഴക്കൻ അയർലാൻഡിലെ 26 പ്രവിശ്യകൾ ഉൾപ്പെടുത്തി രൂപീകരിച്ച സ്റ്റേറ്റാണ് ഐറിഷ് ഫ്രീ സ്റ്റേറ്റ്. സുനാമി എന്ന ജാപ്പനീസ് പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ തുറമുഖ തിരകൾ എന്നാണ്. ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിൻ്റെ ജർമ്മനിയുടെ കിരാതരൂപം ഇതെന്ന് ചോദിച്ചാൽ ഹിറ്റ്ലറുടെ നാസിസമാണ്. നാസി പാർട്ടി എന്നത് താഴെ കൊടുത്തിട്ടുള്ള ഏതിൻ്റെ ചുരുക്കെഴുത്താണ്? നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയാണ്. സമുദ്രത്തിൻ്റെ ഏത് ഭാഗത്താണ് വേലിയേറ്റമുണ്ടാകുന്നത് എന്ന് ചോദിച്ചത് ചന്ദ്രനെ അഭിമുഖീകരിക്കുന്ന സമുദ്രഭാഗമാണ്. തിരാതടവും തിരാശിഖിരവും തമ്മിലുള്ള ലംബദൂരം എന്ന് വെച്ചാൽ ഉന്നതിയാണ്. 1398 തന്നെ നാം യുദ്ധം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ഭീരുക്കളെ പോലെ അവർ നമുക്ക് കീഴടങ്ങി. നമുക്ക് മ്യൂണിച്ചിൽ നഷ്ടമായത് ഒരു വ്യത്യസ്ത സന്ദർഭമാണ്. ഈ വാക്കുകൾ ആരുടേതെന്ന് ചോദിച്ചാൽ അത് ഹിറ്റ്ലറുടേതാണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പി എസ് സി ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യനാണ്.